ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് അഖിൽ ടെക്കി. സോ നമ്മളോട് ചെയ്യാൻ പോകുന്നത് പേപ്പർ വെച്ചൊരു അടിപൊളി തത്തമ്മയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോ ഇട്ട് കിടക്കാം. ഇങ്ങനെ ഡയഗണലായിട്ട് ഇതേപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ നടുക്ക് നിന്ന് കണക്ക് മടക്കി വയ്ക്കുക. ഇനി മടക്കിയതിന് ശേഷം അതിൻ്റെ തിരിച്ച് ക്രോസ് ആയിട്ട് അതേപോലെ സെൻറ്ററിൽ വെച്ച് തന്നെ നമ്മൾ വീണ്ടും മടക്കിയെടുക്കുക. അങ്ങനെ മടക്കിയിട്ട് ഇപ്പോൾ ഇത് കണ്ട രണ്ട് ഷേപ്പിൽ ഇത് കണക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നടുക്ക് വെച്ച് വീണ്ടും ഒരു പകുതി ഭാഗത്ത് വെച്ച് ഇതേ കണക്ക് മടക്കുക. അതിനുശേഷം തിരിച്ച് ഓപ്പോസിറ്റ് ഷേപ്പിൽ അതേപോലെ വീണ്ടും നമ്മൾ മടക്കി വയ്ക്കുക. ഇത് നേരെ നമ്മൾ മടക്കാം. ഇനി നമ്മളത് നൂത്ത് പഴയ പൊസിഷനിൽ കൊണ്ടുവരണം. എന്നിട്ട് ഇതേപോലെ ഇത് മടക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഇതേ കണക്ക് മടക്കി ഇതേപോലെ മടക്കി ഇതൊരു സ്ക്വയർ ഷേപ്പിന് ഇതേ കണക്ക് ആക്കി വയ്ക്കുക. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ സ്ക്വയർ ഷേപ്പിന് നേരെ മടക്കി വയ്ക്കുക. ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു. അതിനുശേഷം നമ്മളത് നൂത്ത് ഇതേപോലെ കോൺ ഷേപ്പിന് മുകളിൽ നിന്നും ഇതേ കണക്ക് നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതേപോലെ മടക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ തിരിച്ച് അപ്പുറത്തെ സൈഡിലും ഇതേപോലെ ഞാൻ നേരത്തെ ചെയ്തത് കണക്ക് തന്നെ മടക്കി വയ്ക്കുക. ഇതേപോലെ രണ്ട് സൈഡും റോക്കറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ ഇതേപോലെ മടക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മുടെ മുകളിലെ ട്രയാങ്കിൾ ഭാഗം താഴേക്ക് ഇതേപോലെ മടക്കി വച്ച് കഴിഞ്ഞാൽ അതുകൂടെ ശരിയാകും. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും ഇത് നൂത്ത് വയ്ക്കണം. ഇതേപോലെ നൂത്ത് വയ്ക്കുക. നമ്മൾ എല്ലാം പഴയ പൊസിഷനിൽ നമ്മൾ നൂത്ത് വയ്ക്കുക. നൂത്തതിന് ശേഷം നമ്മൾ ഇതേ കണക്ക് തിരിച്ച് ഇതേപോലെ മടക്കി വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ നൂത്ത് ആ ഒരു പൊസിഷനിൽ അതേപോലെ നമ്മൾ പഴയത് കണക്ക് വയ്ക്കണം. നമ്മൾ പഴയപോലെ വെച്ചതിന് ശേഷം ആദ്യം ചെയ്ത കണക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്നുകൂടി പകുതി ഭാഗം വെച്ചൊന്ന് മടക്കണം. അതേപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ട്രയാങ്കിളിൻ്റെ ബേസിൻ്റെ നിന്നും മുകളിലോട്ട് കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വരണം. ഇത്രയും ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇത്രയും ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് വീണ്ടും അത് മടക്കണം. അതിനുശേഷം നമ്മൾ നൂത്തിട്ട് ഇതേ കണക്ക് തിരിച്ച് മടക്കുക. തിരിച്ച് ഇതേപോലെ മടക്കി നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പിന് വീണ്ടും അതേപോലെ ഉണ്ടാക്കി വയ്ക്കുക. അതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ തിരിച്ച് സ്ക്വയറിൻ്റെ ഒരു കോണിൽ നിന്നും മറ്റേ കോണിലേക്ക് ഇതേപോലെ ആദ്യം ചെയ്തതുപോലെ തന്നെ തിരിച്ച് ഒന്നുകൂടി മടക്കി വയ്ക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഷേപ്പിൽ ഇതേപോലെ മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ രണ്ട് കട്ട് ചെയ്ത പീസും ഇതേ കണക്ക് നേരെ മടക്കി താഴോട്ട് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ നൂത്ത് ഈ ഒരു പൊസിഷനിൽ നമുക്ക് കിട്ടണം. ഈ ഒരു കറക്റ്റ് തെറ്റാൻ പാടില്ല. ഈ ഒരു പൊസിഷനിൽ തന്നെ നമ്മൾ കറക്റ്റ് മടക്കിയെടുക്കുക. ഇത് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഭാഗമാണിത്. ഇതേ കണക്ക് മുകൾ ഭാഗത്തേക്ക് ഇതേപോലെ നമ്മൾ കയറ്റി വയ്ക്കുക. അതിനുശേഷം തിരിച്ച് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. തിരിച്ച് ഇതേപോലെ റോക്കറ്റ് നേരത്തെ അപ്പുറത്ത് ചെയ്തതുപോലെ തന്നെ തിരിച്ച് ഈ ഭാഗത്തും ഇതേ കണക്ക് മടക്കി വയ്ക്കുക. ഇതേപോലെ മടക്കിയതിന് ശേഷം മറ്റേ ഭാഗം ഇതേപോലെ ഒരേ കണക്ക് മടക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ഭാഗം താഴോട്ട് മാറ്റിയിട്ട് ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഇതും തിരിച്ച് ഇതേപോലെ ചെയ്ത് വയ്ക്കുക. ഇതേപോലെ ചെയ്ത് ഇനി നമ്മളുടെ കട്ട് ചെയ്ത രണ്ട് ഭാഗം ഇതേപോലെ രണ്ട് സൈഡായിട്ട് ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇവിടെ ഇതേപോലെ മടക്കി വയ്ക്കണം. തിരിച്ച് അകത്തോക്കൊണ്ട് മടക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇതേ കണക്ക് ചെയ്യുക. ഇതേ കണക്ക് തന്നെ മറ്റേ ഭാഗവും ഇതേ കണക്ക് തുറന്ന് തിരിച്ച് ഇതേപോലെ മടക്കി വയ്ക്കുക. ഇതേപോലെ മടക്കി വെച്ചപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മടക്കി വെച്ചതിൻ്റെ പകുതി ഭാഗത്തേക്ക് ഇതേ കണക്ക് ചെയ്യുക. ഈ ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പാരറ്റ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടതുണ്ട് ഇവിടെ. കാരണം ഇവിടെയാണ് മിക്കപ്പോഴും നമുക്ക് തെറ്റുന്നത്. അപ്പോൾ ഇത് തന്നെ ഇതേ കണക്ക് തന്നെ തിരിച്ച് രണ്ട് സൈഡിലും ഒരേ കണക്ക് വരുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതേപോലെ ചെയ്തതിന് ശേഷം നമ്മൾ നൂത്ത് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത അതേ ഒരു ഷേപ്പിൽ തന്നെ
മടക്കി അകത്തേക്ക് ഇതേപോലെ മടക്കി വയ്ക്കുക. അകത്തേക്ക് മടക്കിയതിന് ശേഷം ആ നടുക്ക് സൈഡ് ഭാഗത്ത് നിന്ന് അത് മടക്കി താഴോട്ടാക്കണം. അതിനുശേഷം മടക്കി ഇതേ താഴോട്ടാക്കിയത് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടണം. ഇനി ഇതേ കണക്ക് തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കാണാം. ഇത് നൂത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ മടക്കി സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് ഇതേപോലെ താഴോട്ട് മടക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സൈഡിൽ ചെയ്ത് അതേപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ ചെയ്യുക. അങ്ങനെ മടക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ശേഷം അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇതേപോലെ റോക്കറ്റിൻ്റെ ഉണ്ടാക്കുന്ന പോലെ രണ്ട് ഭാഗവും മടക്കി വയ്ക്കുക. ഇങ്ങനെ അറ്റം കൂർപ്പിച്ച് വയ്ക്കുക. ഇനി വരുന്ന പുറകിലത്തെ ഭാഗം ഇനി പുറകോട്ട് തിരിച്ചെടുത്തിട്ട് അത് നമ്മൾ ഇതേപോലെ മടക്കി, ഇപ്പോൾ ഒരു ഏങ്കോണിച്ചൊരു ഭാഗം കാണാൻ പറ്റും. ഇതേ കണക്ക് മടക്കി നമ്മൾ അടിക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തിരിച്ച് നടുക്കുകയോ വെച്ച് ഇതേപോലെ ഒരു പക്ഷിയുടെ ഷേപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ പക്ഷിയുടെ ചിറകിന് ഇതേപോലെ മടക്കി ഒരു ഷേപ്പിന് നമുക്ക് കിട്ടാനാണ് ഇതേപോലെ മടക്കി വരിക. ഇനി മടക്കി വന്നതിന് ശേഷം നമ്മുടെ അകത്തുനിന്ന് ആ പേപ്പറിൻ്റെ അകത്തുനിന്ന് ഇതേ കണക്ക് ഓടിച്ച് ഇതേപോലെ കൊണ്ടുവരിക. ആ ഒരു ഷേപ്പ് കിട്ടാനാണ് നമ്മൾ ആദ്യം മടക്കിയത്. അതേ കണക്കുണ്ടോ, ഇതേപോലെ നമ്മൾ മടക്കി കൊണ്ടുവരിക. ഇനി അതിന് ശേഷം നമ്മുടെ പക്ഷിയുടെ ചിറകിന് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇതേ മടക്കി വീണ്ടും ഇതൊന്നാതെ അകത്തേക്കാവുക. ഇത് നമ്മളിങ്ങനെ മടക്കുന്നത് ഒരുപാട് വട്ടം മടക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഷേപ്പ് കിട്ടാനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി കൊണ്ടുവരിക. ഇനി നമുക്ക് ചെയ്യേണ്ട പക്ഷിയുടെ തലയാണ്. തലഭാഗം ചെയ്യാൻ വേണ്ടി ഇതേ രണ്ട് സൈഡ് ഞാൻ ഇതേ കണക്ക് മടക്കിയിട്ടുണ്ട്. ഇതേപോലെ മടക്കി ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മളൊരു തലയുടെ ഷേപ്പാക്കി നമ്മൾ കൊണ്ടുവരണം. ഇതേ കണക്ക് മടക്കി കൊണ്ടുവരിക. മടക്കിയതിന് ശേഷം അതിൻ്റെ നടുക്കത്തെ ഭാഗം കണ്ടോ, ഇതേ കണക്ക് ചുണ്ട് ഭാഗവും കൊണ്ടുവരിക. ഇനി നമുക്ക് തത്തയുടെ ചുണ്ട് പോലെ താത്ത് വയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തല റെഡി ആയിട്ടുണ്ട്. ഇനി കാല് ഭാഗവും ഇതേ കണക്ക് അകത്തോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 3D പാരറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി വരും. ബൈ.